നമസ്കാരം എല്ലാ സഹൃദയ സുഹൃത്തുക്കൾക്കും ആലങ്കോട് ഗ്രാമത്തിൽ നിന്ന് നമസ്കാരം സാഹിബി കോഴിക്കോട് ഒരുക്കി തന്ന ഈ വലിയ വേദിക്ക് വളരെയധികം നന്ദി അറിയിക്കുന്നു നിങ്ങളുടെ മുന്നിൽ ഈ എല്ലാവരും വീട്ടിലിരിക്കുന്ന കാലത്ത് കാശ്മീർ താഴ്വരയുടെ സംഗീത ഉപകരണത്തെ പരിചയപ്പെടുത്താനും അതിൽ കുറച്ചു നേരം സംഗീതം വായിക്കുന്നതിനുമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു അവസരം കൈവന്നത് ഇത് ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ നിങ്ങളുമായി ഞങ്ങളുടെ കലാ ഉപാസനയുടെ കുറച്ച് നിമിഷങ്ങൾ പങ്കുവിടുമ്പോൾ ഒരു കച്ചേരിക്ക് സാധാരണ ശരിയായ ഒരു കച്ചേരിക്ക് സ്റ്റേജിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് മാറും അതുകൊണ്ട് തന്നെ ഇത്തരം അവസരത്തിന് കേരളത്തിലെ എല്ലാ കലാകാരന്മാർക്കും ഇനിയും വേദികൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ എൻ്റെ മടിയിലിരിക്കുന്ന ഈ കാശ്മീരിലെ ഉപകരണത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു കുറേ കറുത്ത നിറത്തിൽ കാണുന്ന കുറ്റികളൊക്കെ അതിൻ്റെ ബ്രിഡ്ജുകൾ ഇങ്ങനെ കാണുന്ന ഇതൊക്കെ ഈ സൈഡിലുണ്ട് ഈ സൈഡിലുണ്ട് 31 ബ്രിഡ്ജുകൾ ഉള്ള ഉപകരണം ഓരോ ബ്രിഡ്ജിൻ്റെ മുകളിലും 3 സ്ട്രിങ്സ് ആണ് അങ്ങനെ 33 × 3 93 സ്ട്രിങ്സും ഒരു സ്ട്രിങ്ങിൻ്റെ മുകളിൽ 4 ഒരു ബ്രിഡ്ജിൽ 4 സ്ട്രിങ്സ് ഈ ഉപകരണം കാശ്മീർ താഴ്വരയിലെ പ്രത്യേക സംഗീത സമ്പ്രദായമായിരുന്ന ഇപ്പോഴുമാണ് സൂഫികളുടെ സംഗീതത്തിൽ സോഫിയാന മുസീക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂഫി സംഗീതത്തിൻ്റെ അകമ്പടി വാദ്യമായിരുന്നു സൂഫി സംഗീതം ആലപിക്കുന്ന കലാകാരൻ തന്നെ സന്തൂറിൽ താൻ ആലപിക്കുന്ന ഗാനം അതുപോലെ വായിക്കുകയായിരുന്നു ഇപ്പോഴും കാശ്മീർ ടിവിയിൽ ഇങ്ങനെ സൂഫി സംഗീതത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം അങ്ങനെ വളരെ പരിമിതമായ ഒരു ഉപയോഗമായിരുന്നു ഇതിന് കാശ്മീരിൽ 3000-4000 വർഷത്തോളമായിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അതിമനോഹരമായ ശബ്ദം ജമ്മു ആകാശവാണിയിൽ ജോലി ചെയ്തിരുന്ന പ്രോഗ്രാം എക്സിക്യൂട്ടീവായി ജോലി ചെയ്തിരുന്ന പണ്ഡിറ്റ് ഉമാദത്ത് ശർമ്മ എന്ന സംഗീത ഗുരുനാഥൻ തൻ്റെ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ സൂഫി സംഗീതം റെക്കോർഡ് ചെയ്യാൻ വന്നിരുന്ന കലാകാരന്മാരുടെ കയ്യിൽ ഈ ഉപകരണം കാണുകയും അതിൻ്റെ ശബ്ദത്താൽ ആകൃഷ്ടനാവുകയും അതിന് വളരെ വലിയൊരു സാധ്യത ഉണ്ടല്ലോ എന്ന് തിരിച്ചറിയുകയും ചെയ്തു അങ്ങനെ അദ്ദേഹം ഒരു ഉപകരണം
നേടി ആ ഉപകരണത്തിലൂടെ താൻ അഭ്യസിച്ചിരുന്ന ഹിന്ദുസ്ഥാനി വോക്കൽ മ്യൂസിക് എത്രത്തോളം അതിൽ ചെയ്യാൻ കഴിയും എന്ന ഒരു അന്വേഷണം അദ്ദേഹം നടത്തി. പണ്ഡിറ്റ് ഉമാദത്ത് ശർമ്മ അന്ന് ജമ്മു കാശ്മീരിലെ ഏറ്റവും അറിയപ്പെടുന്ന സംഗീത അധ്യാപകനായിരുന്നു. ബനാറസ് ശൈലിയിലെ, ബനാറസ് ഖരാന എന്നാണ് പറയുക, ശൈലിയിലെ ബഡേ രാംദാസ് ജി എന്ന വലിയൊരു സംഗീത ഗുരുവിൻ്റെ ജമ്മു കാശ്മീരിലെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം വോയിസിനെ അനുകരിക്കാൻ എത്രത്തോളം കഴിയും എന്ന ഒരു സാധ്യതയാണ് അതിൽ തേടിയത്. സന്തൂർ വായിക്കുന്നത് ഇങ്ങനെ രണ്ട് സ്റ്റിക്സാണ്, അതിൻ്റെ ഷേപ്പ് തന്നെ നിങ്ങൾക്ക് ഏകദേശം കാണാം. ഒരു വളഞ്ഞ ഭാഗമുണ്ട്, അത് ഇങ്ങനെ കൈകൾ ചേർത്ത് പിടിക്കാൻ ഇങ്ങനെയാണ് കൈ പിടിക്കുന്നത്. ഈ ഭാഗത്തു നിന്ന് നോക്കിയാൽ ഇങ്ങനെയിരിക്കും. ഈ ഒരു ആക്ഷനാണ് വായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. രണ്ട് സ്റ്റിക്ക് ഉണ്ട്. കാശ്മീരിൽ വളരുന്ന വാൾനട്ട് എന്ന മരത്തിൻ്റെ ശാഖകളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്ട്രൈക്കേഴ്സാണിത്. മനോഹരമായ ശബ്ദമാണ് പണ്ഡിറ്റ് ഉമാദത്ത് ശർമ്മയെ ആകർഷിച്ചത്. അദ്ദേഹം ഇതിൽ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞ് തൻ്റെ മകനായ ശിവകുമാർ എന്ന 12 വയസ്സുള്ള ബാലനെ ഈ ഉപകരണം ഏൽപ്പിക്കുന്നു. ആ 12 വയസ്സിൽ തന്നെ അദ്ദേഹം, ആ ബാലൻ ജമ്മു കാശ്മീരിലെ അറിയപ്പെടുന്ന തബലാവാദകനായിരുന്നു. ജമ്മു ജമ്മു റേഡിയോയിലും ഒക്കെ തബല വായിച്ചിരുന്നു. മാത്രമല്ല ജമ്മു കാശ്മീരിൽ സന്ദർശിച്ചിരുന്ന വലിയ സംഗീതജ്ഞരൊക്കെ തന്നെ ഈ ബാലൻ തബല വായിച്ചാൽ മതിയെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത്രയും പ്രാഗൽഭ്യം തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം നേടി. അതുകൊണ്ട് തന്നെ ശിവകുമാർ എന്ന ബാലന് സന്തൂർ എന്ന ഇതുവരെ പരീക്ഷിച്ച് നോക്കപ്പെടാത്ത ഒരു ഉപകരണം തുടങ്ങണമെന്ന് അദ്ദേഹം അത്ര ഇഷ്ടപ്പെട്ടില്ല, ശങ്കയുണ്ടായിരുന്നു അതെന്ത് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ തൻ്റെ ഗുരുവും പിതാവും ആയ വളരെ സ്ട്രിക്റ്റായിട്ട് സംഗീതം അഭ്യസിപ്പിക്കുന്ന ഗുരുവാണ്, അച്ഛനേക്കാൾ ഗുരു മുന്നിൽ നിന്നിരുന്നു എന്നാണ് പണ്ഡിറ്റ്ജി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം മനമില്ല മനസ്സോടെയാണെങ്കിലും ശിവകുമാർ എന്ന ബാലൻ തൻ്റെ സംഗീത സബര്യ ഈ ഉപകരണത്തിൽ തുടങ്ങി. 2-4 വർഷം തൻ്റെ പരീക്ഷണങ്ങൾ ഈ ഉപകരണത്തിൽ നടത്തി നോക്കി. അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ള വോക്കൽ മ്യൂസിക്കും തബല അദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്നു. വോക്കൽ മ്യൂസിക് പഠിച്ചിട്ടുണ്ട്, ഹാർമോണിയം, വയലിൻ, സരോട് തുടങ്ങി ഒക്കെ വായിച്ചിരുന്നു എന്നാണ് തൻ്റെ ആത്മകഥയിൽ ദ ജേണി വിത്ത് 100 സ്ട്രിങ്സ് എന്ന തൻ്റെ ഒരു ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞത്. എല്ലാം വായിക്കുമായിരുന്നു അന്ന്, പക്ഷെ കൂടുതൽ തബലയായിരുന്നു. ആ തബലയുടെ അദ്ദേഹത്തിൻ്റെ പരിശീലന സിദ്ധികളെല്ലാം തന്നെ സന്തൂറിലേക്ക് പറിച്ചു നടുകയും സന്തൂറിൻ്റെ സൗന്ദര്യത്തെ മുഴുവൻ ആവാഹിക്കുന്ന തരത്തിലേക്ക് അതിൻ്റെ വാദന രീതികളെ പരിവർത്തനം ചെയ്യുകയും ആണ് അദ്ദേഹത്തിൻ്റെ ജീവിതം, സംഗീത ജീവിതം സാർത്ഥകമാക്കിയ ഒരു ഘടകം. അങ്ങനെ 4-5 വർഷത്തെ സാധകത്തിൻ്റെ ഫലമായി അദ്ദേഹം ആദ്യമായി ഒരു സംഗീത
കച്ചേരിയിൽ ഈ ഉപകരണം പരിചയപ്പെടുത്തുക. എൻ്റെ ഭാഗ്യമാണത്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം തൻ്റെ സന്തൂർ ലോകസമക്ഷം അവതരിപ്പിച്ച ആ സംഗീത സമ്മേളനത്തിൻ്റെ പേര് ഹരിദാസ് സംഗീത് സമാരോഹ് എന്നായിരുന്നു. ബൈജു ബാവരയുടെ ഗുരുനാഥൻ്റെ പേരാണത്രെ സ്വാമി ഹരിദാസ്. അവരുടെയൊക്കെ പരമ്പരയിലാണ് താൻസൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ സംഗീതജ്ഞർ ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഉപാസന തുടർന്നത്. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് അവതരിപ്പിച്ച സംഗീത സമ്മേളനത്തിൽ അദ്ദേഹത്തിന് 15 മിനിറ്റ് സമയമാണ് ഇവരനുവദിച്ചത്. 17 വയസ്സുള്ള ഒരു പയ്യൻ ലോകത്തെ ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള ഇന്ത്യൻ സംഗീതജ്ഞരൊക്കെ അവതരിപ്പിക്കുന്ന ഒരു കച്ചേരികൾ നടക്കുന്ന ഒരു സംഗീത സമ്മേളനത്തിൽ തനിക്ക് സന്തൂറും വായിക്കണം തബലയും വായിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവർ 15 മിനിറ്റ് സമയം കൊടുത്തു. അദ്ദേഹത്തിന് തബല വായിക്കാൻ പണ്ഡിറ്റ് ശങ്കർ ഘോഷ് എന്ന് പിന്നീട് അറിയപ്പെട്ട പ്രഗത്ഭനായ തബലവാദകൻ ഉണ്ടായി അദ്ദേഹത്തിന് കൂട്ടായിട്ട്. സാരംഗി വായിക്കാൻ മറ്റ് വലിയ വലിയ കലാകാരന്മാരുടെ ഒപ്പം ഒന്നും വായിക്കാൻ അവസരം ലഭിക്കാതെ ആ സംഗീത സമ്മേളനത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നടന്നിരുന്ന ഒരു സാരംഗി വാദകൻ അദ്ദേഹത്തിൻ്റെ കൂടെ സാരംഗി വായിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ എന്ന പിൽക്കാലത്ത് ലോകം മുഴുവൻ അറിയപ്പെട്ട ആ ശിവകുമാർ എന്ന ബാലൻ ആദ്യത്തെ 45 മിനിറ്റ് തബല സോളോയും നടത്തി. ജനം കൈയടിച്ച് എണീറ്റ് നിന്ന് കൈയടിച്ചു, വലിയ വലിയ ഉസ്താദുമാരും പണ്ഡിറ്റ്മാരൊക്കെ. അത് കഴിഞ്ഞ് തൻ്റെ സന്തൂറെടുത്ത് വീണ്ടും 45 മിനിറ്റ് അതിൽ കച്ചേരി നടത്തി. 15 മിനിറ്റ് മാത്രം അനുവദിച്ച സംഘാടകർ 1.5 മണിക്കൂർ കഴിഞ്ഞ് അദ്ദേഹം എണീറ്റപ്പോൾ അടുത്തു നിന്ന് പറഞ്ഞത് ഇനിയും വായിക്കുമെന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലെ രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു വിവരണമായിരുന്നു. എങ്ങനെയാണ് ഒരു സർഗധനനായ സംഗീതജ്ഞൻ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും ഒരു ഉപകരണത്തിലേക്ക് ആവാഹിച്ച് അതിൻ്റെ ആത്മശബ്ദത്തെ ലോകസമക്ഷം അവതരിപ്പിക്കുമ്പോൾ അത് അത്രയും സ്വീകാര്യമാവുന്നത് എന്ന് ആ അനുഭവം വലിയൊരു പാഠം. അങ്ങനെ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ ശിവകുമാർ എന്ന ആ ബാലൻ വളർന്ന് തൻ്റെ ഉപകരണത്തിലെ എല്ലാ സാധ്യതകളും നാദ താള സാധ്യതകളൊക്കെ പരീക്ഷിച്ചറിഞ്ഞ് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയായി. നമ്മുടെ ഭാരതം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ബഹുമാനിച്ചു. പിന്നീട് പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ തൻ്റെ ജീവിതം മുഴുവൻ ഇപ്പോൾ 82 വയസ്സാവാറ് അദ്ദേഹം ആ ജീവിതത്തിലെ 17 വയസ്സ് മുതൽ തുടങ്ങിയ ഈ സംഗീത തപസ്സിൻ്റെ ഫലമാണ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന സന്തൂർ സംഗീതം. എല്ലാം തന്നെ ഓപ്പൺ സ്ട്രിങ്സാണ്. ഈ ഭാഗത്ത് നിന്ന് വരുന്ന സ്ട്രിങ്ങുകൾ ഇതിൻ്റെ 2 ബ്രിഡ്ജിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്തേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വരുന്ന സ്ട്രിങ് നേരെ അടിയിലൂടെ ഇപ്പുറത്തേക്ക് പോവുകയാണ്. വായിക്കുന്നത് മുഴുവൻ വയലിൻ 4 സ്ട്രിങ്ങിൽ എല്ലാ രാഗവും വായിക്കും. ഗിറ്റാറിലാണെങ്കിൽ 6 സ്ട്രിങ്സ് വെച്ചിട്ട് വായിക്കാം. ഇത് എല്ലാ സ്വരങ്ങളും ട്യൂൺ ചെയ്യണം. ഓരോ സ്വരവും 3 തവണ ട്യൂൺ ചെയ്യണം. 3 സ്ട്രിങ്ങിലാണ്. വലത്തു ഭാഗം, ഇടത്തു ഭാഗത്ത് ഇവിടെ വരാത്ത സ്വരങ്ങളാണ് വരുന്നത്. ഇവിടെ വരുന്നത് മേജർ നോട്ട്സ് എന്ന് പറയും. കർണാടക സംഗീതത്തിലെ ശങ്കരാഭരണത്തിന് സമാനമായിട്ടുള്ള ഹിന്ദുസ്ഥാനി ഘാട്ടിലെ
തന്നെ കുറച്ച് ബേസിലേക്ക് പോകും ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് ലെഫ്റ്റും റൈറ്റും മാറിയിട്ടാണോ എന്ന് എനിക്കറിയില്ല ഒരു ഒക്ടേവ് കിട്ടും രണ്ടാമത്തെ ഒക്ടേവ് പാധ വരെയാണ് കിട്ടുന്നത് ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ പഞ്ചമം ഈ സൈഡിലില്ല ഈ സൈഡിലാണ് ട്യൂൺ ചെയ്യുന്നത് ക്രൊമാറ്റിക് ട്യൂണിംഗ് എന്നാണ് അറിയപ്പെടുക ഹാർമോണിയത്തിൽ അല്ലെങ്കിൽ പിയാനോവിലുള്ള എല്ലാ സ്വരങ്ങളും ഇതിൽ കിട്ടും ഇങ്ങനെ ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ക്രൊമാറ്റിക് ട്യൂണിംഗ് ആയിട്ട് വെച്ചിട്ടുള്ളത് അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊരു ഓപ്പൺ സ്ട്രിംഗ്ഡ് ഇൻസ്ട്രുമെൻ്റ് ആണ് ഈ സ്ട്രൈക്കർ കൊണ്ട് ഇതിൽ ഒരു തവണ വീണാൽ പിന്നെ അതിൽ നിന്നും തിരിച്ചു വരവില്ല ഒരു 3-4 സെക്കൻഡ് മാത്രമേ അതിൻ്റെ ശബ്ദം നിലനിൽക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ഫ്രേസ് വായിക്കുമ്പോൾ അതിങ്ങനെ കട്ട് നോട്ട്സ് ആയിട്ട് വരും ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു വായിക്കുന്ന നോട്ട്സ് എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാനി സംഗീതത്തിന് എന്നല്ല ഒരു തരം സംഗീതത്തിനും അത്ര സ്യൂട്ടബിൾ അല്ല ഒരു സ്വരത്തിൽ നിന്ന് മറ്റൊരു സ്വരത്തിലേക്ക് വളരെ മധുരമായി വളരെ സൗന്ദര്യത്തോടെ മറ്റു നോട്ട്സിലേക്ക് സംക്രമിക്കുകയും അതിൻ്റെ ഭാവം കൂടെ നമ്മൾ വായിക്കാൻ ഉദ്ദേശിക്കുന്ന മെയിൻ നോട്ടിലേക്ക് ആവാഹിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ സിതാർ സരോഡ് തുടങ്ങിയ ഉപകരണങ്ങളിലുണ്ട് അതിന് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഭാഷ മീണ്ട് പ്രയോഗിക്കുക എന്നാണ് ഒരു നോട്ടിൽ സ്ട്രൈക്ക് ചെയ്തിട്ട് അതിനെ വലിക്കുകയാണ് ചെയ്യുന്നത് കുറച്ച് തന്നിലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് വലിച്ച് അതിൽ അതിൻ്റെ അടുത്ത നോട്ടും അതിൻ്റെ അടുത്ത നോട്ടും ഒക്കെ വരെ ചിലപ്പോൾ 4-5 നോട്ടിൻ്റെ അപ്പുറം വരെയൊക്കെ വായിച്ച് ഒരു അനസ്യൂതമായൊരു നാദഖണ്ഡം സൃഷ്ടിക്കുന്ന പ്രയോഗത്തെയാണ് മീണ്ട് എന്ന് പറയുക സന്തൂറിലാകട്ടെ അതിന് യാതൊരു സാധ്യതയുമില്ല ഒരു സ്ട്രൈക്ക് ചെയ്താൽ അത് അങ്ങനെ നിൽക്കും 10-15 കൊല്ലത്തോളം പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ 1955 ഈ ആദ്യമായി സന്തൂർ അവതരിപ്പിച്ചതിന് ശേഷം 10-15 കൊല്ലത്തോളം അദ്ദേഹത്തെ അങ്ങനെ മെയിൻ സ്ട്രീമിലെ കലാകാരന്മാരൊന്നും അംഗീകരിച്ചിരുന്നില്ല കാരണം ഇത് ഒരു ബേസിക്കലി റിഥമിക് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് മാത്രമേ അവർ കണക്കാക്കി അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ വലിയ വിമർശനങ്ങൾ നേടേണ്ടി വന്നു പിന്നീട് അദ്ദേഹം ഇതിൽ നോട്ട്സ് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ഒരു തൻ്റെ അന്വേഷണം കുറേ കാലമായിട്ട് തുടരുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ 20 വർഷത്തോളം ആണ് അതിനുവേണ്ടി അദ്ദേഹം ചെലവഴിച്ചത് എന്നാണ് ഇത് പെർഫെക്റ്റ് ആക്കിയെടുക്കാം അങ്ങനെ പെർഫെക്റ്റ് ആക്കി എടുത്തിട്ട് അദ്ദേഹം അവതരിപ്പിച്ച ആ ടെക്നിക് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടതോടെയാണ് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ ഇന്ന് ലോകത്തെ ഏറ്റവും ആരാധ്യനായ ഇന്ത്യൻ സംഗീതജ്ഞനായിട്ട് അറിയപ്പെടുന്നത് ആ ടെക്നിക്ക് എനിക്ക് അങ്ങനെ അനുകരിക്കാൻ കഴിയില്ല പക്ഷേ ഞാൻ പഠിച്ചിടത്തോളം ഞാൻ വായിച്ചിടത്തോളമുള്ള എൻ്റെ അനുഭവം ഞാൻ വായിക്കുകയാണ് ഒരിക്കലും ഇത് അദ്ദേഹത്തിൻ്റെ കേട്ടിട്ടുള്ള ആളുകൾക്ക് സഹിക്കാൻ കഴിയില്ല ഒരു പക്ഷേ പക്ഷേ അത് അതിലൊരു ടെക്നിക്ക് എനിക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു സെക്കൻഡ് ചാർജ് കഴിഞ്ഞു Thank you.
ഇവിടെ പ്രയോഗിക്കുന്നത് ഒരു സ്ട്രിംഗിന്റെ മുകളിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ടെക്നിക്കാണ് ഇതിൽ ഉപയോഗിക്കുന്നത് ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള വളരെ സൗന്ദര്യാത്മകമായ ഒരു കോമ്പിനേഷനിലാണ് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ തൻ്റെ കച്ചേരികളുടെ ഒരു ഫോർമാറ്റ് രൂപപ്പെടുത്തി എടുത്തത് സന്തൂർ എന്നത് ശതതന്ത്രി വീണ എന്ന പേരിലായിരുന്നു നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് നിരവധി വീണകൾ പരാമർശിക്കപ്പെട്ടിട്ടുള്ളതിൽ ഒരു വീണയാണ് ശതതന്ത്രി വീണ പിനാക്കി വീണ തുമ്പുരു വീണ കർത്യായനി വീണ സരസ്വതി വീണ രുദ്രവീണ ചിത്രവീണ വിചിത്രവീണ ഇങ്ങനെ കുറേ വീണ എന്ന വാക്കിന് കമ്പികൾ ഉപയോഗിച്ച് വായിക്കുന്ന എന്ന് മാത്രമാണ് അർത്ഥം കമ്പികൾ കൊരുത്ത ഉപകരണം അതിൽപ്പെട്ട ഒന്നാണ് ശതതന്ത്രി വീണ നൂറ് കമ്പികളുള്ള വീണ കാശ്മീർ താഴ്വരയിൽ ഈ ഉപകരണത്തിന് ഒരു പക്ഷേ 1000-2000 വർഷങ്ങൾക്ക് മുമ്പേക്കോ ഒരു പക്ഷേ ഈ പേരായിരിക്കാം അല്ലെങ്കിൽ അവരുടെ പാഴ്സി ഭാഷയിലെ ഏതെങ്കിലും പേരായിരിക്കാം പക്ഷേ ഹിമാലയൻ ചുരങ്ങളിലൂടെ നമ്മുടെ നാടിൻ്റെ സമ്പത്ത് കവർന്ന് എടുക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള വിദേശ രാജാക്കന്മാർ ചക്രവർത്തിമാരൊക്കെ കാശ്മീർ താഴ്വരയുടെ എവിടെയോ വെച്ച് ഈ ഉപകരണം കാണാൻ ഇടവരികയും അവരുടെ നാട്ടിൽ പേർഷ്യൻ നാടുകളിൽ ഇതുപോലെ തന്നെ വായിക്കുന്ന ഉപകരണത്തിൻ്റെ പേര് ഈ കണ്ട ഉപകരണത്തിന് നൽകുകയുമാണ് ചെയ്തത് പേർഷ്യൻ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള ഉപകരണത്തിന് പറയുന്ന പേര് സന്തൂർ എന്നാണ് സൻതാർ നൂറ് കമ്പികളുള്ള വാദ്യം ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും ഇതുപോലെയുള്ള ഉപകരണങ്ങളുണ്ട് ഹാമേഡ് ഡൾസിമർ എന്ന പേരിൽ ഇത് അമേരിക്കൻ ഐക്യനാടുകളിൽ കാനഡയിൽ ഒക്കെ വളരെ പ്രസിദ്ധമാണ് യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഹംഗറിയിൽ ഹാക്ബ്രെറ്റ് എന്നാണ് അറിയപ്പെടുന്നത് ഗ്രീസിൽ സന്തൂരി എന്നാണ് അറിയപ്പെടുന്നത് സിംബലോം ചൈനയിലെ യാങ്ഷിൻ തായ്ലൻഡിലെ ഖിം ഇതൊക്കെ ഇതുപോലെയുള്ള ഉപകരണങ്ങളാണ് ഒക്കെ ഓപ്പൺ സ്ട്രിംഗ്ഡ് ആണ് വായിക്കുന്നത് ഇതുപോലെയുള്ള ഒരു സ്റ്റിക്ക് കൊണ്ടാണ് സ്റ്റിക്കിൻ്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ട് അതിൻ്റെ പിടിക്കുന്ന രീതിയിൽ ഇന്ത്യൻ സംഗീതത്തിന് ഇങ്ങനെയാണ് പിടിക്കുന്നത് ഡൽസിമർ എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നതൊക്കെ ഇങ്ങനെയാണ് വായിക്കുന്നത് ഇന്ത്യയിലും ഇതുപോലെ വായിക്കുന്ന സംഗീതജ്ഞരുണ്ട് ഇതുപോലെ ഒരു ആക്ഷൻ കൊടുത്തിട്ട് വായിക്കുന്ന പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ ശൈലി വളരെ ഈസി ആയിട്ട് നമുക്ക് നോട്ട്സ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്റ്റൈലാണ് കൈയിൻ്റെ ഉള്ളിൽ കിടന്ന് അതിങ്ങനെ എന്താണ് പറയുക ഇങ്ങനെ ഈ വൈബ്രേഷൻ എഫക്റ്റാണ് ഇങ്ങനെയോ അല്ലെങ്കിൽ കൈ ഇങ്ങനെ പൊന്തിച്ചിട്ടോ ഈ തരത്തിലോ അല്ല ഈ തരത്തിൽ വായിക്കുമ്പോൾ അത് ചെണ്ടയുടെ വാദന രീതി ഏറ്റവും സാമ്യമുള്ളത് കേരളത്തിലെ ചെണ്ട വായിക്കുന്നതിനോടാണ് സന്തൂർ വായനയ്ക്ക് ഏറ്റവും സാദൃശ്യമുള്ളത് സന്തൂറിനെ നമ്മുടെ ചെണ്ടയിലെ ആചാര്യനായിട്ടുള്ള മട്ടന്നൂർ പറഞ്ഞത് തന്നെ വളരെ സംഗീതാത്മകമായൊരു ചെണ്ടയാണ് തൻ്റെ ഉപകരണമെന്നാണ് ചെണ്ടയുടെ കോലും ഏകദേശം ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് അവരിങ്ങനെയാണ് വായിക്കുന്നത് ഈ ആക്ഷനാണ് പക്ഷേ സന്തൂറിന് ഇതാണ് ആക്ഷൻ
ഇങ്ങനെ ഈ ഉപകരണത്തിൽ ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതം ആലപിക്കുമ്പോൾ അതിൻ്റെ ശൈലിയിലാണ് ഒരു രാഗത്തെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ അംഗങ്ങളുടെയും അവതരിപ്പിക്കുക. ഹിന്ദുസ്ഥാനി സംഗീതത്തിന് തന്നെ പല വകഭേദങ്ങളുള്ളതിൽ ഒന്നാണ് ഉപകരണ സംഗീതം. ആ ഉപകരണ സംഗീതത്തിൻ്റെ പാറ്റേൺസ്, അതുപോലെ അതിൻ്റെ വാദന രീതികൾ, അതിൽ ഉപയോഗിക്കുന്ന കമ്പോസിഷനുകൾ, അതിൻ്റെ പ്രോഗ്രഷൻ, ഒരു ലയത്തിൽ നിന്ന് മറ്റൊരു ലയത്തിലേക്ക്, അങ്ങനെ അവസാനത്തെ ദ്രുതലയത്തിലേക്ക് അങ്ങനെ സംക്രമിക്കുന്ന ആ പ്രോഗ്രഷനൊക്കെ വളരെ വ്യത്യസ്തമാണ് കർണാടക സംഗീത പദ്ധതിയിലെ ഉപകരണ വാദനത്തിൽ നിന്നും. എൻറ്റയർലി ഡിഫറൻ്റാണ് ഹിന്ദുസ്ഥാനി ഉപകരണ സംഗീതത്തിൻ്റെ സംഗീത രാഗത്തെ അവതരിപ്പിക്കുന്ന പ്രോഗ്രഷൻ. ഹിന്ദുസ്ഥാനി ഉപകരണ സംഗീതത്തിൽ ഒരു രാഗം അതിൻ്റെ സമസ്ത അംഗങ്ങളുടെയും അവതരിപ്പിക്കപ്പെടുന്നതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആദ്യ ഭാഗത്ത്, ആ ആദ്യ ഭാഗത്ത് ഇതിൻ്റെ അകമ്പടി വാദ്യമായിട്ടുള്ള തബല ഉപയോഗിക്കാറില്ല. അങ്ങനെ തബലയുടെ സഹായമില്ലാതെ ഒരു രാഗത്തെ ഉപാസിക്കുന്ന, ആ രാഗദേവതയെ പ്രത്യക്ഷപ്പെടുത്താനുള്ള പ്രാർത്ഥനയോടെ ഉപാസിക്കുന്ന ആ ഭാഗത്തിന് അനിബദ്ധ സംഗീതം എന്നാണ് പറയുന്നത്. അനിബദ്ധ സംഗീതത്തിൽ മൂന്ന് സ്റ്റേജസ് ഉണ്ട്. ആദ്യ ഭാഗത്ത് ഞാൻ നേരത്തെ കാണിച്ച ആ ഗ്ലൈഡിംഗ് ടെക്നിക് ആണ് കൂടുതലും ഉപയോഗിക്കുക. രാഗത്തിൻ്റെ ഭാവം പ്രകടമാക്കുന്ന, ധ്യാനാത്മകമായി കണ്ണടച്ചിരുന്നാൽ ആ സ്വരങ്ങളുടെ ചിറകുകളിലേറി പറക്കാനുള്ളൊരു മനസ്സോടെ പ്രാർത്ഥനയോടെ ഇരുന്ന് അത് ശ്രവിച്ചാൽ ഒരു നാദ അനുഭൂതി ഉണ്ടാകും ആ രംഗത്ത്, ആ ഘട്ടത്തിൽ. പിന്നീട് അത് കുറച്ച് താളാത്മകമാവും. ആദ്യ ഭാഗത്തിന് പറയുന്നത് ആലാപ് എന്നാണ്. ആലാപ്, ആലാപനം തന്നെയാണ് രാഗ ആലാപനം. നമ്മുടെ കർണാടക സംഗീതത്തിലെ രാഗവിസ്താരത്തിൽ നടത്തുന്ന രാഗ ആലാപനം തന്നെയാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ അനിബദ്ധ സംഗീതത്തിലെ ആലാപ് എന്ന പോർഷൻ. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് കുറച്ച് താളാത്മകമാവും. ഞാനൊരു രാഗം വായിച്ചിട്ടത് എക്സ്പ്ലെയിൻ ചെയ്യാം ഓരോന്നും. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു പൊതു ഘടനയാണ് പറയുന്നത്. ആലാപ് കഴിഞ്ഞ് കുറച്ച് താളാത്മകമായൊരു ജോഡ് എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഭാഗം. ആലാപാണെങ്കിൽ ഇതാണ് കൂടുതൽ ടെക്നിക്ക്. ജോഡാണെങ്കിൽ ഇങ്ങനെ താളാത്മകമായിട്ടാണ്. ഇത് തന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് അവസാനിക്കും. രണ്ട് കൈകൊണ്ടും കൂടി വായിക്കുമ്പോഴാണ് അതിൻ്റെ ഫുൾ എക്സ്പ്രഷൻ വരിക. ആ ഘട്ടത്തിനാണ് അതിൻ്റെ ജാല എന്നാണ് പറയുന്നത്. ജാല എന്ന് പറയുന്നത് വളരെ ക്ലോസ്ലി ഫോംഡ് നെറ്റ് ഓഫ് നോട്ട്സ്, ഇൻട്രിക്കേറ്റ് നെറ്റ് ഓഫ് നോട്ട്സ് എന്ന അർത്ഥത്തിലാണ് ജാല എന്ന് പറയുന്നത്. ഇതിങ്ങനെ അലാബ്, ജോഡ്, ജാല, ഈ മൂന്ന് ഭാഗങ്ങളിലാണ് ഒരു രാഗം അതിനെ എലാബറേറ്റ് ആയിട്ട് അതിൻ്റെ ഭാവം പ്രകടമാക്കാൻ വേണ്ടി വായിക്കുന്ന രീതി. ഇത് വളരെ സമർത്ഥമായിട്ട് ഉണ്ടാക്കിയെടുത്തു എന്നത് തന്നെയാണ് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയെ മറ്റെല്ലാ അതുവരെ അംഗീകരിക്കാതിരുന്ന എല്ലാ സംഗീത സമൂഹവും അദ്ദേഹത്തിന് അംഗീകാരം കൊടുത്തത് ഈ ടെക്നിക്കിൻ്റെ പെർഫെക്ഷനിലൂടെയാണ്.
ഈ അനുബദ്ധ സംഗീതം എന്ന ഘട്ടം കഴിഞ്ഞാലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അകമ്പടി വാദ്യമായ തബലയോട് ചേർന്ന് വീണ്ടും രാഗത്തെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ രാഗത്തിലെ കമ്പോസിഷനെയാണ് പിന്നീട് മനോഹരമാക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഹിന്ദുസ്ഥാനി ഉപകരണ സംഗീതത്തിൽ വായിക്കുന്ന കമ്പോസിഷനുകൾക്ക് ഹിന്ദുസ്ഥാനി സംഗീത പദ്ധതിയിലെ പേര് ഗത്ത് എന്നാണ്. ഗത്ത് എന്നതിൻ്റെ അർത്ഥം ഗതി ഉള്ളത് എന്നാണ്. ഒരു നിശ്ചിത ഗതിയിൽ ഒരു നിശ്ചിത താളത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള കമ്പോസിഷനുകളാണ് ഗത്തുകൾ. ഹിന്ദുസ്ഥാനി വായ്പാട്ടിന് വോക്കൽ സംഗീതത്തിന് പാടുന്ന കമ്പോസിഷൻസിൻ്റെ പേര് ബന്ദിഷ് എന്നാണ്. ബന്ദിഷുകൾ വളരെ താണഗതിയിൽ പാടുമ്പോൾ അതി വിളംബിത് ലയം എന്ന് പറയും. അതുതന്നെ കുറച്ചുകൂടി കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് പാടുമ്പോൾ വിളംബിത് ലയം എന്ന് പറയും. കുറച്ചുകൂടി സ്പീഡിൽ വരുമ്പോൾ മധ്യലയമാണ്. അത് കഴിഞ്ഞ് ദ്രുതലയം, പിന്നെ അതിദ്രുതലയം. അപ്പോൾ തുടങ്ങിയ ഗതിയുടെ ഏകദാണ്ട് ഒരു 8 മടങ്ങ് സ്പീഡിലായിരിക്കും ഒരു പക്ഷെ അവസാനിക്കും. ഇങ്ങനെ വളരെ താണഗതിയിൽ നിന്ന് തുടങ്ങി വളരെ ഉയർന്ന അതിദ്രുതഗതിയിലൊക്കെ അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രഷൻ രാഗത്തിൻ്റെ സ്വരങ്ങളിലൂടെ അതിനെ അകമ്പടി സേവിക്കുന്ന താളവാദ്യത്തിൻ്റെ നിറവുകളിലൂടെ ഒക്കെ സൃഷ്ടിക്കുമ്പോഴാണ് ഒരു രാഗത്തിൻ്റെ നാദഗോപുരം നമ്മുടെ മുന്നിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭൂതിയായി, ഒരു ലഹരിയായി അനുഭവപ്പെടുന്നത്. പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞരുടെ ഒരു ഹിന്ദുസ്ഥാനി കച്ചേരി ഒരിക്കൽ കേട്ടാൽ ആ അനുഭവം പിന്നീട് ഒരിക്കലും മറക്കാൻ കഴിയാത്തതായിരിക്കും. അതേ കച്ചേരി റെക്കോർഡ് ചെയ്ത് വീണ്ടും വീണ്ടും പലപ്പോഴും ഞാൻ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി കേൾക്കുമ്പോഴും ഒക്കെ തന്നെ അത് ഓരോ തവണയും നമ്മളോട് കൂടുതൽ കൂടുതൽ സൗന്ദര്യം അതിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തും. ഇങ്ങനെ എത്രയെത്രയോ രഹസ്യങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ള കച്ചേരികളിലെ സൗന്ദര്യ ബിന്ദുക്കൾ തേടിയുള്ള ഒരു യാത്രയിലാണ് എന്നെ പോലെയുള്ള കലാകാരന്മാർ. അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ പഠിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക എന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. ആലങ്കോട് എന്നുള്ള ഒരു ഗ്രാമത്തിൽ ഞങ്ങളുടെ കുറച്ച് സുഹൃത്ത് ബന്ധങ്ങളുടെ വലയത്തിൽ ഇവിടെ നടന്ന നാടക പ്രവർത്തനങ്ങൾ, ഭജനകൾ ഇതിൻ്റെയൊക്കെ ഒപ്പം കൂടുകയും അവിടെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സംഗീതം നൽകാനെത്തിയ മലബാറിലെ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോയ നിരവധി സംഗീതജ്ഞരുടെ ഹാർമോണിയം, തബല, ഒടക്കുഴൽ, വയലിൻ തുടങ്ങിയ വായനയൊക്കെ കേട്ടിട്ടാണ് എന്നെ പോലെയുള്ള ഒരാൾ ഇതിലേക്ക് ആകൃഷ്ടനാവുന്നത്. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള മുരളി, ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണ്, സിത്താറും മോഹനവീണയൊക്കെ വായിക്കും. അദ്ദേഹമാണ് ആദ്യം ആലങ്കോട്ടുകാരനായിട്ടുള്ള ഒരാൾ ഒരു സംഗീത ഉപകരണം വായിക്കുന്നത് കേട്ടത്. വയലിനായിരുന്നു വായിച്ചിരുന്നത്. അങ്ങനെ വയലിൻ അഭ്യസിക്കണമെന്ന് ആഗ്രഹമുണ്ടാവുകയും അത് പഠിക്കുന്നതിനായിട്ട് 81 അന്ന് എൻ്റെ ഡിഗ്രി BEDമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന കാലമാണ്, കുറ്റിപ്പുറത്തുള്ള ശ്രീ AP ഭാർഗവൻ മാസ്റ്ററുടെ കീഴിൽ വയലിൻ സംഗീത അഭ്യസനം ഹിന്ദുസ്ഥാനി സംഗീതം തന്നെ തുടങ്ങി വയ്ക്കുകയാണ്. നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ക്ലാസ്സുകളിൽ ആ ക്ലാസ്സുകൾ കേൾക്കാൻ ഒത്തുചേർന്നിരുന്ന കൈരളി തിയേറ്റേഴ്സിൻ്റെ മുറികളിൽ എത്രയോ ഉറക്കമൊഴിക്കുന്ന ഒഴിച്ച രാവുകളിൽ ഏതോ ഒരു ദിവസമാണ് തിരുവേഗപ്പുറയിൽ നിന്നുള്ള ഒരു മുരളി എന്ന സഹൃദയനായിട്ടുള്ള ഒരു യുവാവ്, ഞങ്ങളുടെ ഒക്കെ ഒരു പ്രായക്കാരാണ്, ഒരു കാസറ്റ് കൊണ്ടുവന്ന് ഹരി ഇതൊന്ന് കേൾക്കൂ എന്ന് പറയുന്നത്.
അപ്പോൾ അതിൽ കേട്ട ഒരു ശബ്ദം നമ്മുടെ മനസ്സിൽ വലിയൊരു അനുഭൂതി ഉണ്ടാക്കി. ആ ഉപകരണത്തിൻ്റെ പേര് മുരളി പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സന്തൂർ എന്ന് കേൾക്കുന്നത്. അത് ലോകത്ത് ഇപ്പോഴും അതിൻ്റെ റെക്കോർഡ് ഭേദിക്കപ്പെട്ടിട്ടില്ല. ആദ്യമായിട്ട് ഇന്ത്യയിലെ ഗോൾഡൻ ഡിസ്ക് എന്നാണ് പേരായതിനെ, കോൾ ഓഫ് ദ വാലി. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ, പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യ, പണ്ഡിറ്റ് ബ്രിജ് ഭൂഷൺ ലാൽ കേബ്ര, മൂന്ന് പേര് സന്തൂർ ബാംസുരി, ഇന്ന് വിശ്വമോഹൻ ഭട്ടിനാൽ കൂടുതൽ ലോകപ്രസിദ്ധമായ സ്ലൈഡ് ഗിറ്റാർ, അത് വായിച്ചിരുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഇന്ത്യ, അതിലൊരു പക്ഷേ ഗിറ്റാറ് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീത രംഗത്തേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്ന വ്യക്തി പണ്ഡിറ്റ് ബ്രിജ് ഭൂഷൺ ലാൽ കേബ്രയാണ്. ഇവർ കൂടി ചേർന്നിട്ട് വായിച്ച ഒരു തീമാറ്റിക് ഫസ്റ്റ് ഫ്യൂഷൻ മ്യൂസിക്കാണ്, സത്യത്തിൽ ഇന്ത്യൻ ക്ലാസിക്കൽ ഫ്യൂഷനാണ് ആൽബമായിരുന്നു കോൾ ഓഫ് ദി വാലി. അവിടെ നിന്നാണ് സന്തൂറിൻ്റെ ശബ്ദം കേൾക്കുന്നതും അതിൽ ആകൃഷ്ടനാകുന്നു. പിന്നീട് എവിടെ നിന്നെങ്കിലും സന്തൂറിൻ്റെ കാസറ്റുകൾ കിട്ടുമോ, അന്ന് ദുബായിൽ നിന്ന് വല്ലവരും വരുമ്പോൾ കൊണ്ടുവരുന്ന കാസറ്റുകൾ മാത്രമാണ് കേരളത്തിൽ കിട്ടിയിരുന്നത്. ഇവിടെയൊന്നും കാസറ്റ് കച്ചവടമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൊണ്ടുവന്നതിൽ നിന്ന് ആ കാസറ്റിൽ നിന്ന് അത് മാച്ച് കളഞ്ഞ് മാപ്പിളപ്പാട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുകൊടുത്ത ഒരു റെക്കോർഡിങ് ചെയ്തുന്ന ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് ഈ ശബ്ദം ആദ്യമായിട്ട് വീണ്ടും ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അത് മായ്ക്കാനുള്ളതാണ്. പക്ഷേ ഞാൻ ആ കാസറ്റ് എനിക്ക് കോപ്പി തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സന്തൂർ ആദ്യമായിട്ട് ഒരു ഫുൾ കച്ചേരി, ചന്ദ്രകോംസ് എന്ന രാഗം വായിച്ചൊരു കച്ചേരി കേൾക്കുന്നത്. അന്ന് സന്തൂർ എന്താണെന്ന് അറിയില്ല, എനിക്ക് സന്തൂർ എങ്ങനെയാണ് വായിക്കാന്നൊന്നും അറിയില്ല, ചിത്രം പോലും ഇല്ല. പിന്നീട് ചിത്രം കാണാനിട വന്നു. സന്തൂർ നല്ല രസമുള്ള ഉപകരണമാണ്, കാണാനും ഭംഗിയുണ്ട് എന്നൊക്കെ കരുതി ഇരിക്കുമ്പോഴാണ് ദൂരദർശനിൽ മഹാഭാരതമൊക്കെ തുടങ്ങിയ കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ ടി വി വാങ്ങുന്നതും. ആ ടി വിയിൽ സൂര്യസംഗീതോത്സവം ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. ആദ്യത്തെ ദിവസം കണ്ടതും നമ്മളെല്ലാവരും സംഗീതത്തിലേക്ക് ആകൃഷ്ടരാകുന്നത് യേശുദാസിൻ്റെ ശബ്ദം കേട്ടിട്ടാണ്, സാധാരണ ഒരു മലയാളി. പിറ്റത്തെ ദിവസത്തെ കച്ചേരി പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ സന്തൂർ വാദനമായിരുന്നു. അതായിരുന്നു ഒരു പക്ഷേ ജീവിതത്തെ മാറ്റിമറിച്ച ഏറ്റവും വലിയ സംഗീത അനുഭവം. അത് വായിക്കുന്ന കണ്ടപ്പോൾ ഇത് വളരെ സുഖകരമായൊരു അനുഭൂതി ഉണ്ടാക്കുന്നു, അത് പഠിക്കാൻ കഴിയും എന്നൊരു വിശ്വാസം തോന്നുകയും ഒന്നും ആലോചിക്കാതെ സന്തൂർ നേരിട്ട് കാണുക പോലും ചെയ്യാതെ സന്തൂർ വാങ്ങിക്കാനായിട്ട് എൻ്റെ അനുജനും കലാകാരനുമായിട്ടുള്ള അറിയപ്പെടുന്ന കലാകാരനുമായിട്ടുള്ള മോഹൻ ആലങ്കോട്, അന്ന് മോഹൻ ജയ്പൂരിലാണ്, ജയ്പൂർ ആകാശവാണിയിൽ നിന്നൊരു റെഫറൻസ് ലെറ്റർ, ഞാൻ നേരത്തെ പറഞ്ഞ മുരളി അന്ന് അവിടെ ജയ്പൂരിലാണ് ജോലി, അവിടെ നിന്ന് സംഘടിപ്പിച്ചു തന്ന അതുമായി കാശ്മീരി മ്യൂസിക് ഡൽഹി ചെന്ന് സന്തൂർ ഓർഡർ ചെയ്ത് ആ സന്തൂർ ഇവിടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി ഒരു ഒന്നും അറിയാതെ അത് വാങ്ങി. ഞാനും യുവകലാസാഹിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള എൻ്റെ ആത്മമിത്രമായിട്ടുള്ള ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനും ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് അത് ആദ്യം ട്യൂൺ ചെയ്യാൻ ശ്രമിച്ചത് തന്നെ. ആലങ്കോട് ലീലാകൃഷ്ണനാണ് എൻ്റെ സംഗീതത്തിൻ്റെ എന്നല്ല ജീവിതത്തിൻ്റെയും മാർഗദർശനം നൽകുന്ന ഏറ്റവും അടുത്ത വ്യക്തി. എല്ലാ രംഗങ്ങളിലേക്കും ഉയർന്നു വരാനുള്ള പ്രേരണ നൽകുന്നത് എപ്പോഴും ലീലാകൃഷ്ണൻ. അങ്ങനെയാണ് സന്തൂർ അഭ്യസിക്കാൻ തുടങ്ങിയത്. കുറച്ച് ഒറ്റയ്ക്ക് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് കോട്ടക്കൽ വിശ്വംഭര ക്ഷേത്രത്തിൽ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ കച്ചേരിയുണ്ടെന്ന് അറിയുന്നത്. ലീലാകൃഷ്ണൻ്റെ കൂടെ തന്നെ പണ്ഡിറ്റ് ജിയെ കാണാനും നമസ്കരിക്കാനുമായിട്ട് ഞാനും കലാകൗമുദിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്യാൻ ലീലാകൃഷ്ണനും കൂടി ചേർന്ന് പോവുകയും അങ്ങനെ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹവുമായി സംസാരിച്ച് പിരിയുമ്പോൾ എനിക്ക് കുറച്ച് സന്തൂർ അഭ്യസിക്കണമെന്നുണ്ട് എന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം പിറ്റേ ദിവസം തന്നെ സന്തൂറുമായിട്ട് വരാൻ ആവശ്യപ്പെടുകയും കോട്ടയ്ക്കൽ ഗസ്റ്റ് ഹൗസിൽ തന്നെ വെച്ച് എനിക്ക് ആദ്യ പാഠങ്ങൾ ലഭിക്കുകയുമുണ്ടായി. എൻ്റെ
ഒരു മുജ്ജന്മ സുകൃതം എന്ന് പറയാം. ജീവിതത്തെ മാറ്റിമറിച്ച ഏറ്റവും വലിയ അനുഭവം അതായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ബോംബെയിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക്, ഇവിടെ അധ്യാപകനായി ജോലി ചെയ്യുന്ന ഞാൻ, അദ്ദേഹത്തിൻ്റെ ഒഴിവ് നോക്കി ഇവിടെ നിന്ന് പോയി പഠിച്ചു തുടങ്ങിയത്. ഇപ്പോഴും കഴിഞ്ഞ 28 വർഷമായിട്ട്, 92 തുടങ്ങിയത് സന്തൂർ പഠിക്കാൻ, ഇപ്പോഴും തുടരുന്നു. അന്വേഷണത്തിൻ്റെ പാതയ്ക്ക് ഒരവസാനവുമില്ല എന്ന് എന്നും എന്നും അദ്ദേഹത്തിൻ്റെ കച്ചേരികൾ ഓർമ്മപ്പെടും. ഇതിൻ്റെ കൂടെ തബലയാണ് കേരളത്തിൽ വായിക്കുന്ന ഉപകരണത്തിന്. കേരളത്തിൽ നമുക്ക് തബലവാദകരുടെ കുറവാണുള്ളത്. തബലവാദകരുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ ഹിന്ദുസ്ഥാനി ഉപകരണ സംഗീതത്തിൻ്റെ കൂടെ വായിക്കാനുള്ള പ്രാപ്തി കൈവരിച്ച, അല്ലെങ്കിൽ കൈവരിക്കാൻ ശ്രമിക്കുന്ന, ആത്മാർത്ഥമായി ശ്രമിക്കുന്ന വളരെ കുറച്ച് കലാകാരന്മാരെ ഉള്ളൂ. അതിനേക്കാൾ കുറച്ച് അവസരങ്ങളുമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് ഇത് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വേദിയാണ്. പ്രപഞ്ചമാണ് വേദി എന്ന് പറയുന്ന പോലെയാണ്. എവിടെയൊക്കെയോ ഇരിക്കുന്ന സുഹൃത്തുക്കൾ, എപ്പോഴൊക്കെയോ ഇനി കാണാനിരിക്കുന്ന സുഹൃത്തുക്കളൊക്കെയാണ് ഞങ്ങളുടെ സദസ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ലഭിച്ചത്. കൊറോണ വൈറസിന് നന്ദി പറയാതെ പറ്റില്ല. എന്തെല്ലാം ഉണ്ടാക്കിയാലും മലയാളിയുടെ എന്നല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ ഉള്ളിലെ അഹങ്കാരത്തെ ഇല്ലാതാക്കുകയും അവരിൽ സർഗ പ്രതിഭയുടെ നാമ്പുകൾ ഉണർത്താൻ സഹായിക്കുകയും ചെയ്തത് കാണാൻ പോലും പറ്റാത്തൊരു സൂക്ഷ്മ ജീവിയാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ കിട്ടുന്ന പ്രോഗ്രാമുകളൊക്കെ നഷ്ടപ്പെട്ടാലും ഇന്ന് കലാകാരന്മാർ ഏറ്റവും കൂടുതൽ ഓൺലൈനായി തങ്ങളുടെ കലാസബര്യ പങ്കിടുകയും മറ്റുള്ളവർക്ക് അവരുടെ പ്രോഗ്രാമുകൾ കാണാനുള്ള അവസരങ്ങൾ ഒരുക്കുകയും പരസ്പരം ആശയങ്ങൾ പങ്കുവെക്കുകയും ഇനിയൊരു പരിപാടി എന്ന് കിട്ടുമെന്ന് പോലും അറിയാത്ത അവസരത്തിലും കല അഭ്യസിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴാണ് കല ശരിക്കും അഭ്യസിക്കപ്പെടുന്നത്. മറ്റത് പ്രോഗ്രാമിന് വേണ്ടിയായിരുന്നു. ഇപ്പോൾ പ്രോഗ്രാം ഒന്നും കിട്ടില്ല എന്ന് നല്ല ഉറപ്പാക്കിയിട്ട് പഠിക്കുകയായിരുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് പഠിച്ചതൊക്കെ പൂജ്യമാണെന്നും പഠിക്കാനുള്ളത് പ്രപഞ്ചത്തോളം വലിയ ഒരു പൂജ്യമാണെന്നും. അടുക്കും തോറും അതിങ്ങനെ വലുതായി വലുതായി വരുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തുക എന്ന ഒരു നല്ല കാര്യത്തിലേക്ക് കടക്കുന്നത്. ഞാൻ സംഗീതമാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് എനിക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്തൂർ വായിക്കുന്നതിന് ആദ്യ ഭാഗത്ത് തബലയുടെ ആവശ്യമില്ലെങ്കിലും സന്തൂറിൻ്റെ ലഹരി എന്താണെന്ന് അറിയിക്കാൻ തബല വേണം. പക്ഷേ ഈ കൊറോണ കാലത്ത് നമുക്ക് മലപ്പുറം ജില്ലയിലാണ്, ഞാൻ ഇവിടെ ഏറ്റവും ഹോട്ട്സ്പോട്ട്സ് ഉള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ജില്ലയുടെ പുറത്തു നിന്ന് ആർക്കും ഇങ്ങോട്ട് വരാനും പറ്റില്ല, അങ്ങോട്ട് പോകാനും പറ്റില്ല. അപ്പോൾ എനിക്ക് തബല വായിക്കാൻ ആരും തന്നെ ഈ ഗ്രാമത്തിലില്ല. ഉള്ളത് പാലക്കാട് ജില്ലയിലോ അല്ലെങ്കിൽ വൈക്കത്തുള്ള രത്നശ്രീ അയ്യർ, പാലക്കാട് കുട്ടനാട് അടുത്തുള്ള രവി വേണുഗോപാലൻ തുടങ്ങിയ കുറച്ച് പേരൊക്കെയാണ് ഇതിൻ്റെ കൂടെ തബല വായിച്ചിട്ടുള്ളത്. എറണാകുളത്തുള്ള ഡീൻ മോഹൻ, തിരുവനന്തപുരത്തെ സതീഷ് കുമാർ, സതീഷ് ബാബു, ഇങ്ങനെ കുറേ നല്ല തബല വായിക്കുന്ന ആളുകൾ കേരളത്തിൽ ഉണ്ട്. അവസരങ്ങളില്ല എന്ന് മാത്രമാണ്. അവരുടെ കയ്യിലുള്ള ഹിന്ദുസ്ഥാനി സംഗീതത്തിന് വേണ്ടി അവർ ജീവൻ കൊടുത്ത് പഠിക്കുന്ന ഉപകരണം, അതിനവസരം തീരെ ഇല്ല സത്യത്തിൽ. അപ്പോൾ ഇന്ന് നമുക്ക് തബലിസ്റ്റിനെ കിട്ടാനില്ല. ഞാൻ ഒരു രാഗം വായിക്കാം. ആ രാഗത്തിൽ നേരത്തെ പറഞ്ഞ 3 ഘട്ടങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് എന്ന് പറയാം. ആദ്യ ഭാഗം ആലാപാണ്, പിന്നെ താളാത്മകമായ ഭാഗം ജോഡാണ്, അത് കഴിഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് വായിക്കുന്ന ഭാഗം ജാലയാണ്, പിന്നീട് ഒരു കമ്പോസിഷൻ വായിക്കണമെങ്കിൽ തബല ഉണ്ടായാലേ കഴിയുള്ളൂ. അത് ഞാൻ യുവകലാസാഹിതിയുടെ സഹൃദയ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുന്നു. കോവിഡ് കഴിഞ്ഞാലും, കോവിഡിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടാലും ഇത്തരമൊരു വേദി ഇവിടെ ബാക്കിയാക്കൂ. ഇങ്ങനെ ഒരു സൈബർ പ്ലാറ്റ്ഫോമിൽ സംഗീതം പൂത്തുലയാൻ അവസരമൊരുക്കി തരൂ. അപ്പോൾ ഇനിയൊരു അവസരത്തിൽ തബലിസ്റ്റ് കൂടെ ചേർന്ന് ഞങ്ങളൊരു
പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള അവസരത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഒരു രാഗമാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാഗത്തിൻ്റെ പേര് ഹേമന്ത് എന്നാണ്. അത് പണ്ഡിറ്റ് രവിശങ്കർ, ഉസ്താദ് അലി അക്ബർ ഖാൻ, പണ്ഡിറ്റ് നിഖിൽ ബാനർജി തുടങ്ങിയവരൊക്കെ ഉസ്താദ് അലാവുദ്ദീൻ ഖാൻ്റെ അടുത്ത് നിന്ന് പഠിച്ചവരാണ്. അദ്ദേഹം മെയ്ഹർ എന്നൊരു ഗ്രാമത്തിലായിരുന്നു, അവിടെ നിന്ന് പുറത്തു പോയിട്ടേയില്ല. ആ വലിയ സംഗീത ഗുരുനാഥനാണ് ഇന്ത്യയിലെ ഹിന്ദുസ്ഥാനി ഉപകരണ സംഗീതത്തിൻ്റെ ഒരു ഫോർമാറ്റ് തന്നെ ഉണ്ടാക്കിയെടുത്ത ആൾ. അവരുടെ മെയ്ഹർ ഖരാനയിലെ ഒരു ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഒരു രാഗമാണ് ഹേമന്ത് എന്നത്. ഞാനത് ശ്രമിക്കുകയാണ്. അതിൻ്റെ ശരിയായ സൗന്ദര്യം ഗുരുമുഖത്തു നിന്ന് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഞാൻ കേട്ടിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു രാഗമായതുകൊണ്ട് അത് വായിക്കുകയാണ്. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ ഇത് ഈ രാഗം വായിച്ചത് ഞാൻ കേട്ടിട്ടില്ല. അത് കേട്ടാൽ ഇത് വായിക്കാനുള്ള ധൈര്യവും ഉണ്ടാവുകയില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കുറച്ചു നേരം എൻ്റെ സംഗീതത്തിനായി ഹൃദയം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശബ്ദം കുറവാണ് എന്ന് കാണിക്കുന്നുണ്ട് പലരുടെയും കമൻസിൽ. ശബ്ദം ഇതിൽ എങ്ങനെ കൂട്ടുമെന്ന് എനിക്കും അറിയില്ല. ഇതും എൻ്റെയും ഒരു ആദ്യത്തെ അനുഭവമാണ്. ഞാൻ സന്തൂർ ഒരു സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സന്തൂർ വായിക്കുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് അത്ര, നിങ്ങളുടെ റെസ്പോൺസിൽ നിന്ന് എനിക്ക് അത്ര സൗണ്ട് കുറവാണെന്നാണ് കാണുന്നത്. സന്തൂർ വായിക്കുകയും ആ കമൻസ് നോക്കുകയും ചെയ്യുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ദയവായി സന്തൂർ വായിക്കുന്നതിന് ഉള്ള അവസരം ഉപയോഗപ്പെടുത്തിട്ട് രാഗം ഹേമന്ത്. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ പാലക്കാടുള്ള കച്ചേരിയുടെ ഏറ്റവും അനുഭൂതി നിറഞ്ഞ നിമിഷമാണ്. ശ്രീ കണ്ണൻ സൂരജ് എന്ന പ്രസിദ്ധനായ ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രം. Thank you.
വായിക്കുന്ന ഭാഗമാണ് ആലാപ് എന്ന് പറയുന്നത്. ഇനി ഇത് കുറച്ച് താളാത്മകമായിട്ട് വായിക്കുമ്പോഴാണ് ജോഡ് എന്ന് പറയുന്നത്. Thank you.
ഇങ്ങനെയാണ് ഇതിലെ ഒരു രാഗത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ ആലാപ ജോഡ് അവസാനം വായിച്ച ഭാഗമാണ് ജാല എന്ന് അറിയപ്പെടുന്നത് ഇത്തരം മൂന്ന് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് ഒരു രാഗത്തെ ഉപാസിക്കുന്നത് രാഗത്തിന്റെ ശബ്ദചിത്രം എന്ന് പറയാവുന്ന ഒരു അവതരണമാണ് ഈ അനിബദ്ധ സംഗീതമായിട്ടുള്ള ആലാപ് ജോഡ് ജാലയിലൂടെ നിർവഹിക്കുന്നത് ഇതിനുശേഷമാണ് കമ്പോസിഷൻസ് തബലയുടെ സഹായത്തോടെ വായിക്കുക ഇപ്പോൾ വായിക്കുന്ന ടെക്നിക്സിന് പുറമെ തബലയുമായി ചേരുമ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തങ്ങളായ സ്കില്ലുകൾ ഇതിൽ ഉപയോഗിക്കപ്പെടും ഞാൻ വെറുതെ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം തബല ഉണ്ടെങ്കിൽ അതിന് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും വായിക്കുന്നതിന് തബല വളരെ അത്യാവശ്യമാണ് അപ്പോഴാണ് അതിൻ്റെ ഒരു നിറവ് കൂടുതൽ ഉണ്ടാവുക ഇങ്ങനെയാണ് ഒരു സന്തൂറിൻ്റെ കച്ചേരിയുടെ അവതരണത്തിൻ്റെ ചില ഭാഗങ്ങൾ വായിക്കുന്നത് ഇപ്പോൾ തന്നെ കുറേ സമയമായിരിക്കുന്നു ഇനി സമയം വളരെ കുറവായിരിക്കുമെന്ന് അറിയാം ഒരു ചെറിയ ഒരു ഈണവും കൂടി വായിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തിട്ട് ഒരു വളരെ ചെറിയൊരു ഈണമാണ് വായിക്കുന്നത് Thank you.
ഇത്രയൊക്കെയാണ് സന്തൂറിനെ പറ്റി പറയാനും ഒക്കെ ഉള്ളത്. ഇത് വലിയൊരു അവസരമായിട്ട് ഞങ്ങൾ വീണ്ടും പറയട്ടെ, ഇത് തുടരൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് സന്തൂർ വായിച്ചതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ടും അറിയിക്കാം. എനിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ഹരി സന്തൂർ എന്നാണ്, www.harisantoor. സന്തൂർ എന്ന സോപ്പിൻ്റെ പരസ്യത്തിലെ സ്പെല്ലിംഗ് ആണ്, SANTOOR ആണ്, SANTH ഇല്ല. harisantoor.com കൂടുതൽ വിവരങ്ങളുണ്ട്. അതിലൂടെയും അതുതന്നെയാണ് ജിമെയിൽ ID യും. അതിലൂടെ നിങ്ങൾക്ക് വിവരങ്ങൾ എന്നെ അറിയിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ വിലയിരുത്തലുകൾ, ക്രിറ്റിസിസംസ് ഒക്കെ സ്വാഗതം ചെയ്യുന്നു. ഇത് പഠിച്ചു വരുന്നേ ഉള്ളൂ, ഇനിയും നന്നാക്കിയെടുക്കാനുള്ള മാർഗങ്ങൾ തേടി അലയുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചാണ് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ ഓരോ കച്ചേരിയും ചെയ്തിട്ടുള്ളത്. പഠിച്ചാൽ തീരാത്തത്ര, കേട്ടാൽ മതി വരാത്തത്ര ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും പഠിക്കാനുള്ള അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വിലയിരുത്തലുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. ഇതിൻ്റെ ലൈവ് വീഡിയോ പോസ്റ്റഡ് ആയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ അതിലേക്ക് ചേർക്കാം. വാട്സപ്പ് വഴി നിങ്ങളുമായിട്ടുള്ള സൗഹൃദം തുടരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും നേരം സന്തൂറിന് ഹൃദയം നൽകിയ യുവകലാ സാഹിതിയുടെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ ധാരാളം സുഹൃത്തുക്കളുടെ പേരുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്, അവർക്കെല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞു.